ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓവർ ഇൻഗ്രീഡിയൻസും വേണ്ട, അതുപോലെ തന്നെ കുറഞ്ഞ സമയം മാത്രം മതി കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം അറിയാമല്ലോ, നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഗിവ് അവേൻ്റെ വീഡിയോ ആണ്. അതുകൊണ്ട് എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുറഞ്ഞ അളവിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസാകുമ്പോൾ ഒന്നും കൂടി ഒരു കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനെല്ലാം അതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ഇല്ലെങ്കിൽ 1/2 ടീസ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ചൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർക്കുമ്പോൾ ഒന്നും കൂടി ഒരു ക്രീമി ആയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലേക്സ് ഒന്ന് പൊടിച്ചത് എടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. കോൺഫ്ലേക്സ് കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. അതാകുമ്പോൾ ഒന്നും കൂടി ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അത് നമ്മൾ മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഇതുപോലെ മാറ്റി വെക്കാം. എല്ലാ പീസും നമ്മൾ ഏകദേശം ഇതേ രീതിക്ക് തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഷേപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിൽ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത് എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ എല്ലാം നമ്മളൊന്ന് ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു 4 ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ മോഡൽ ചെയ്താൽ മതി. ഇനി മുക്കി പൊരിക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ ഒരു 2 സൈഡ് നല്ലപോലെ ഒന്ന് മൊരിപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു സമയത്താണ് നമ്മളിത് മാറ്റേണ്ടത്. നല്ല ക്രഞ്ചി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഉപകാരമാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഗിവ് അവേൻ്റെ കാര്യങ്ങളെല്ലാം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് സിമ്പിളായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. താങ്ക് യു.